ഫ്രണ്ട്സ്, ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത് റേഷനറി എങ്ങനെ നമുക്ക് നന്നായിട്ട് വെച്ചെടുക്കാമെന്നാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. എന്നാലും ഞാൻ എൻ്റെ ചാനലിലൂടെ ഒന്നും കൂടെ ഒന്ന് കാണിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യം കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതൊന്നും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. റേഷനരി എങ്ങനെയാണ് വൃത്തിയാക്കേണ്ടതെന്നാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്തുനിന്ന് സൈഡ് ആയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ അഴുക്കുകളൊക്കെ എടുക്കണം. അങ്ങനെ എടുത്ത അഴുക്കുകളാണ് ഞാൻ ഈ വെച്ചിരിക്കുന്നത്. ഇതേ കണക്ക് ചുവപ്പ് കളറിൽ അരിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ എടുത്ത് കളയണത്, അല്ലെങ്കിൽ ഇത് കഴിക്കും. റേഷനരി വയ്ക്കുമ്പോൾ ഇതൊക്കെ കഴിക്കും. നെല്ലുണ്ട്, കല്ലുണ്ട്, ഇതേ കണക്കത്തെ പ്രാണികളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതെല്ലാം നമ്മൾ എടുത്ത് കളയണം. കളഞ്ഞിട്ട് ഇതിപ്പോൾ ഇനി എടുത്ത് കളയുക. കളഞ്ഞിട്ട് ഇതൊന്ന് പാറ്റിയെടുക്കണം. ഇത് നന്നായിട്ട് പാറ്റിയെടുക്കണം. ഇതേ കണക്ക് ഇങ്ങനെ പാറ്റണം. പാറ്റുമ്പോൾ ഇതേ കണക്ക് നെല്ലിൻ്റെ പൊടികളൊക്കെ കാണും, അതൊക്കെ നമ്മളിങ്ങനെ പറ്റിക്കളയുക. എന്നിട്ട് വീണ്ടും നന്നായിട്ട് പാറ്റിയെടുക്കാം. അപ്പോൾ ഇതേ കണക്ക് പാറ്റുമ്പം അഴുക്കുകളെല്ലാം പോവും. എന്നിട്ട് ബാക്കി ഉള്ളതൊക്കെ നമ്മൾ കഴുകുമ്പോൾ പോവും. 7 വെള്ളമൊക്കെ കഴുകുമ്പോഴത്തേക്ക് അതെല്ലാം അങ്ങ് പോവും. അപ്പോൾ ഇങ്ങനെയാണ് റേഷനരി വൃത്തിയാക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ ഞാൻ കലത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്, അരി വേവാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളം തിളച്ച് വരട്ടെ, എന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു. ഇപ്പോൾ ഒരു 3 നാഴി അരിയുണ്ട്, അത് നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. കൂടെ 7-8 വെള്ളം കഴുകിയെടുക്കണം. റേഷനരിയാണ്, അതുകൊണ്ട് ഒരു 7-8 വെള്ളം കഴുകിയെടുക്കണം. നന്നായിട്ട് പച്ചയുള്ള ഒരു അരിയാണ്. നന്നായിട്ട് ഞൊടി കഴുകണം. ഇതേ കണക്കാണ് വെള്ളം വരുന്നത്. ഈ വെള്ളം മാറി നല്ല പച്ചവെള്ളം കണക്ക് വരുന്നവരെ കഴുകിയെടുക്കണം. ഇപ്പോൾ ഒരു 8-ാമത്തെ വെള്ളമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം നന്നായിട്ട് തെളിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമുക്കിത് കളഞ്ഞിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ അടുക്കിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ 7 വെള്ളം കഴുകി വെച്ച അരിയാണ്. അതിലോട്ട് നമുക്ക് നന്നായിട്ട് തിളച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ സ്പൂൺ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഈ റേഷനരിയിൽ സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ ഈ വെള്ളം ഒന്ന് ചൂടുവെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് അരി അടുപ്പത്തോട്ട് ഇരുന്ന സമയത്ത് ഈ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞാൽ മതി. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് മീഡിയത്തിലിട്ടിട്ട് നമുക്ക് നേരത്തെ ചൂടുവെള്ളം ഒഴിച്ചു വെച്ച അരി ഉണ്ടല്ലോ, ആ വെള്ളം കളഞ്ഞതാണ്. ആ ഈ അരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പതുക്കെ വേണം ചേർക്കാൻ. അപ്പോൾ ഇത് മൂടി വെച്ചിട്ട് നമുക്കൊരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. അരി നന്നായിട്ട് തിളച്ചിട്ടിരിക്കുകയാണ്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങളാകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. പൊങ്ങിച്ചാടാൻ നോക്കരുത് കേട്ടോ. ഇത് കുറച്ചും കൂടെ ഒന്ന് വേവണം. എന്നിട്ട് നമുക്ക് അടച്ചിടാം. ഇപ്പോൾ ചോറ് അരി ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് അടച്ചിടാം. അപ്പോൾ നമുക്ക് വെള്ളം നമുക്ക് കളയാം. ഈ സിങ്കിലോട്ട് ഡയറക്റ്റ് ആയിട്ട് ഒഴിക്കരുത്, പാത്രം വെച്ച് ഒഴിക്കുക. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് തണുത്ത വെള്ളം, ഇപ്പോൾ ഞാൻ തിളപ്പിച്ചാറ്റിയ തണുത്ത വെള്ളമാണ്, അതിൽ ഇതിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് ഇത് അങ്ങ് ഊറ്റിക്കളയുക. എന്നിട്ട് വീണ്ടും ഒരു വെള്ളവും കൂടെ ഊറ്റിയെടുക്കണം. ഒഴിച്ചു കൊടുത്ത തണുത്ത വെള്ളം ഞാൻ ഊറ്റിക്കളയുകയാണ്. അതേ കണക്ക് ഒരു വെള്ളവും കൂടെ നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ച് അങ്ങനെ ഊറ്റിക്കളയാം. നമുക്ക് അടുത്ത് ഇങ്ങനെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അടച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളം വാർന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ അരിയിപ്പം മൂത്തി വെച്ചിട്ടുണ്ട്.
കണ്ടോ, നല്ല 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 വലിയ ചോറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അരി കണക്ക് തന്നെ വേവിച്ചെടുക്കുമ്പം അതേ കണക്ക് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതേ കണക്ക് നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് നെല്ലാസ് കിച്ചൺ. മുത്താളം മുടിതാളം കളിയാടും നാടേ തുഞ്ചത്ത്, മുത്തോളം മുഖിലോളം മലയാളം പാടും നിൻ തീരത്ത്.